അമ്മേ, അമ്മ എന്താ ഒരു പരിചയമില്ലാത്ത പോലെ എന്നെ ഒഴിവാക്കി പോകുന്നത്? ആ ഇനിയിപ്പോ പരിചയം അടുപ്പൊന്നും കാണിച്ചിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ലെന്ന് മനസ്സിലായല്ലോ. അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അതിന് മാത്രം ഞാൻ എന്തെങ്കിലും തെറ്റിയതോ? അയ്യോ, മോന്റെ കാര്യമല്ല ഞാൻ ഉദ്ദേശിച്ചേ. നിങ്ങളുടെ കാര്യം സംസാരിക്കാൻ വേണ്ടി ഞാൻ മോന്റെ അമ്മയെ കാണാൻ വന്നതായിരുന്നു. അവരുടെ സംസാരം പെരുമാറ്റമൊക്കെ കണ്ടപ്പോ വന്നു തന്നെ അബദ്ധമായി പോയിന്ന് തോന്നി. അതുകൊണ്ട് പറഞ്ഞേ ഉള്ളൂ. അമ്മ എന്തെങ്കിലും മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പേരിൽ ഞാൻ മാപ്പി വയ്ക്കാം. ഓ, അതിന്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങളുടെ സ്നേഹബന്ധം ഒരിക്കലും അവരായിട്ട് അംഗീകരിച്ചു തരാൻ പോകുന്നില്ല. അതിന്ന് എനിക്ക് ഉറപ്പായി. പിന്നെ എന്തിനാ സന്ദീപ് ദേവൂട്ടിയുടെ പിന്നാലെ കടിച്ചു തൂങ്ങി നടക്കുന്നേ? അവളെ മറന്നൂടെ? ആ കാര്യം മോനേട്ടനെ ദേവൂട്ടിയോട് പറ. എന്നാലേ അവള് വേറൊരു കല്യാണത്തെ സമ്മതിക്കൂ. ദേ, ഉള്ള കാര്യങ്ങൾ തുറന്നു പറയാലോ. ഞങ്ങളുടെ വീടിനടുത്തുള്ള ഗഗൻ അവളെ കല്യാണം കഴിക്കണമെന്നും പറഞ്ഞ് പിന്നാലെ കൂടിയേക്കുവാ. അവളുടെ മനസ്സിൽ നീയായോണ്ടാവും അവള് പിടിതരാതെ നിൽക്കുന്നേ. ഗഗനുമായിട്ടുള്ള കല്യാണം നടന്ന ഞങ്ങൾക്കും അതൊരു നേട്ടാ. അയാളുടെ അച്ഛനുമായിട്ട് ഞങ്ങൾക്ക് ചില സാമ്പത്തിക ഇടപാടുണ്ടായിരുന്നു. ഇപ്പോ ഇതിന്റെ പേരിൽ ഗഗൻ ഞങ്ങളെ ശല്യം ചെയ്യാൻ തുടങ്ങിയേക്കുവാ. ഒന്നിക്കിൽ അയാളുടെ കുടുംബമായിട്ടുള്ള സാമ്പത്തിക ഇടപാട് തീർക്കുക, അല്ലെങ്കിൽ ദേവൂട്ടി അയാൾക്ക് കല്യാണം കഴിച്ചു കൊടുക്കണം. ദേവൂട്ടി അവന്റെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്ന ഞങ്ങൾക്ക് നേട്ടം. ഒന്നുമല്ലേലും അവനുമായിട്ടുള്ള കടബാധ്യത ഇങ്ങനെ തീരുമല്ലോ. ആ ബാധ്യതയൊക്കെ ഞാൻ വിചാരിച്ചാലും തീർക്കാവുന്നതേ ഉള്ളൂ. നിങ്ങൾ വിചാരിച്ചാ അതൊക്കെ തീർക്കാവുന്നേ ഉള്ളൂ. പക്ഷെ വിചാരിക്കില്ലല്ലോ. ഇനി മോനായിട്ട് അതിന് ശ്രമിച്ചാലും മോന്റെ അമ്മ അത് സമ്മതിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. ഞാൻ വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ അത് ദേവൂട്ടിയെ മാത്രമായിരിക്കും. ആ നിലയ്ക്ക് നിങ്ങളുടെ ആ ബാധ്യതകൾ തീർക്കേണ്ടത് എന്റെ കൂടെ ചുമതലയല്ലേ? ആ, ഇങ്ങനെ പറയാൻ തോന്നിയത് മോന്റെ നല്ല മനസ്സ്. പക്ഷേ ഇതൊന്നും നടന്നു കാണുന്നൊരു ലക്ഷണവും ഞാൻ കാണുന്നില്ല. മറ്റു വഴിയൊന്നുമില്ലെങ്കിൽ ഗഗനുമായി ദേവൂട്ടിയുടെ വിവാഹം നടത്തും. അതേ ഇപ്പൊ ഞങ്ങളുടെ മുമ്പിലൊരു മാർഗമുള്ളൂ. എന്നാ അമ്മ പോട്ടെ മോനെ.